ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു ആ ചാനൽ ബൈറ്റ്സ് ആൻഡ് ഗ്രൂസ്. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെൽത്ത് ബേസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു. കുറച്ച് വെയ്റ്റ് ലോസും അതേപോലെ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെയ്റ്റ് ലോസിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമ്മൾ എന്തിനാണ് കുറേ പേരൊക്കെ വെയ്റ്റ് ലോസ് ചെയ്യുന്നത്, എന്തായിരിക്കും കാരണം. ഫസ്റ്റ് റീസൺ, നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, വെയ്റ്റ് കൂടുതലായതുകൊണ്ട് ഒന്നെങ്കിലും മുട്ടുവേദനയോ അല്ലെങ്കിൽ നടുവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, ഗേൾസ് ആണെങ്കിൽ പി സി ഒ ഡി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡോക്ടേഴ്സ് പൊതുവേ പറയുന്നത് നിങ്ങൾ വെയ്റ്റ് ലോസ് ചെയ്യണമെന്നാണ്. അതേപോലെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ബുള്ളിങ്. ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതാണ്. നമ്മൾ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും, ബോയ്സിനെ ആണെങ്കിൽ എടാ തടിയാന്നൊക്കെ വിളിച്ച് ഒരു സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം അതിൽ നിന്നും രക്ഷപ്പെടാൻ ലേഡീസിനാണെങ്കിൽ ഗുണ്ടുമുളകേ അല്ലെങ്കിൽ എടി തടിച്ചെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ അങ്ങനെ വിളിക്കാതെ ഇരിക്കാം. നമുക്ക് ചില സമയത്ത് നമുക്കതൊരു ഇൻസൾട്ടായിട്ട് ഫീലാവും അല്ലേ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം നമ്മളുടെ ഒരു മെയിൻ റീസൺ വെയ്റ്റ് ലോസ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. ഓക്കെ, ഇനിയിപ്പം നമുക്ക് എന്തിനാണ് ഈ വെയ്റ്റ് കൂടുതലാവുമ്പോൾ, ഓവർ വെയ്റ്റ് ആവുമ്പോൾ നമുക്കിങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒരു ഐഡിയൽ വെയ്റ്റ് ഉണ്ട്. ഐഡിയൽ വെയ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൈറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വെയ്റ്റ്. ഓക്കെ, ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മൾ ആ ഒരു ഐഡിയൽ വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, നമ്മളെപ്പോഴും ഐഡിയൽ വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇൻ കേസ് നമ്മളത് ചെയ്തില്ലെങ്കിൽ എന്താണ് ബുദ്ധിമുട്ട് വരുന്നത്, ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പം ഒരു നല്ല ഭാരമുള്ള ഒരു സാധനം, നല്ല ഭാരമല്ല കുറച്ച് അത്യാവശ്യം ഭാരമുള്ള ഒരു വെയ്റ്റ് ഉള്ള ഒരു സാധനം നമ്മൾ തലേൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര സമയം നമുക്കത് താങ്ങാൻ പറ്റും? ഒരു 5-10 മിനിറ്റ് മാക്സിമം അല്ലേ. അതിനുശേഷം എന്താ സംഭവിക്കുക? നമുക്ക് നമ്മുടെ ബോഡി പെയിന് സ്റ്റാർട്ടാവും. ഒന്നുകിൽ നമുക്ക് കഴുത്ത് വേദനിക്കാൻ സ്റ്റാർട്ടാവും, നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന, കാലുവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. ഇതേപോലെയാണ് നമ്മളുടെ ബോഡി വെയ്റ്റ്. നമ്മൾ ഐഡിയൽ വെയ്റ്റ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ബോഡിക്ക് അത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള ഒരു സാധ്യത. അതേപോലെ കുറേ പേര് പറയുന്ന ഒരു പ്രോബ്ലമാണ്, ഞാനങ്ങനെ കൂടുതലൊന്നും കഴിക്കാറില്ല, ഞാൻ വെജിറ്റേറിയൻ ആണ്, പിന്നെ എന്നാലും ഞാൻ വണ്ണം വയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ലൈക്ക് വെയ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ കറക്റ്റ് അളവിൽ വെള്ളം കുടിക്കണം. അതേപോലെ വെള്ളം കുടിക്കേണ്ട ഒരു രീതിയുണ്ട്, അതെപ്പോഴും ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എക്സസൈസ്. എക്സസൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ ഇപ്പോൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു മോഡേൺ ലൈഫാണ്. കൂടുതലും എല്ലാവരും സ്മാർട്ട് വർക്കാണ് ചെയ്യുന്നത്, ഇരുന്നിട്ട് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് അതിന് ആവശ്യമുള്ള ഒരു എക്സസൈസോ മൂവ്മെൻറ്റ്സോ കറക്റ്റായിട്ട് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ മേ ബി വെയ്റ്റ് ഗെയിൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എക്സസൈസ് നിർബന്ധമാണ്. അതേപോലെയാണ് സ്ലീപ്പ്, ഉറക്കം കറക്റ്റ് വേണം. നമ്മുടെ ബോഡി ടയേർഡായി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കറക്റ്റായിട്ട് എന്താ റെസ്പോണ്ട് ചെയ്യില്ല. അപ്പോൾ എപ്പോഴും അതിനാവശ്യമുള്ള ഉറക്കം കറക്റ്റായിട്ട് നൽകുക. ഇത് മാത്രമല്ല, വെജിറ്റേറിയൻ പീപ്പിൾ വെയ്റ്റ് ഗെയിൻ ആവില്ല എന്ന് ഉള്ള ഒരു ധാരണ തെറ്റാണ്. കാരണം നമ്മൾക്ക് ബോഡിക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മേ ബി ഇപ്പോൾ നോൺ വെജ് ആണെങ്കിലും നോൺ വെജിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് നല്ല ബോഡിക്ക് ആവശ്യമുള്ളത്. അതേ രീതിയിൽ വെജിറ്റേറിയൻ മാത്രമാണെങ്കിൽ അതിൽ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളും ഉണ്ട്. നമ്മൾ വെയ്റ്റ് ഗെയിൻ ആവാൻ കാരണം ആവുന്ന ചില വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ കഴിക്കുന്നുണ്ടാവും, ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വെയ്റ്റ് ഗെയിൻ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് മെയിനായിട്ട് ഷുഗറിനോട് ബൈ ബൈ പറയാം. കുറച്ച് സമയത്തേക്ക് നിങ്ങളൊരു ഐഡിയൽ വെയ്റ്റ് എത്തുന്നവരെ കൂടുതലും ലൈക്ക് ഷുഗർ യൂസ് ചെയ്യുന്നത് ഒന്ന് എമൗണ്ട് കുറയ്ക്കാൻ നോക്കുക. ഈവൻ അത് ടീയിലാണെങ്കിലും ചായയിലാണെങ്കിലും നിങ്ങൾ ഷുഗർ ചേർത്തിട്ടായിരിക്കും അത് കുടിക്കുക അല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ ബോഡിയിൽ ഷുഗർ കണ്ടൻറ്റ് റേസ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം വെയ്റ്റ് ലോസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നതാണെങ്കിൽ ഷുഗർ കുറയ്ക്കുക. അതേപോലെ ഓയിൽ, ഓയിലിനെ കുറിച്ച് പറയുവാണെങ്കിൽ മാക്സിമം ഒമേഗ 6 ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ബോഡിയിൽ നിന്നും പുറത്ത് കളയാനുള്ള ശ്രമം നടത്തുക. ഒമേഗ 3 ആയിട്ടുള്ളത് നിങ്ങളുടെ ബോഡിയിലോ ഡയറ്റിലോ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ സോൾട്ട്, സോൾട്ടിൻ്റെ അളവ് പറ്റുന്നതും
കുറയ്ക്കുക. ഇപ്പോൾ ഈ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉപ്പ് കൂടുതലാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഒന്നുമില്ല, ഒരു ചിപ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ പാക്കറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിലും അതിൽ ഉപ്പ് കൂടുതലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.